അപ്പോൾ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ അൺബോക്സിങ് അല്ല, അൺബോക്സിങ് ഞാൻ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഇത് മേടിച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ഒരു വാക്വം ക്ലീനറാണ്. അപ്പോൾ സാധാരണ വാക്വം ക്ലീനർ അല്ല, ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ. ഇതിൽ കുറേ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊന്നും നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ വാക്വം ക്ലീനർ. അപ്പോൾ ഞങ്ങൾ വെച്ചൊരു സ്റ്റൈൽ ഒരു മോശമാണ്. അപ്പോൾ ഇത് എന്തായാലും ഒരു നല്ലൊരു വാക്വം ക്ലീനറാണ് ഗൈസ്. ഞങ്ങളുടെ പഴയ വാക്വം ക്ലീനറിനേക്കാളും കുറച്ചും കൂടി കുറച്ചല്ല കൂടുതൽ നല്ലതാണ്. ഇതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ പഴയത് കാണിച്ചു തരാൻ എനിക്ക് പറ്റൂല ഗൈസ്, അതിപ്പോൾ ഞങ്ങളുടെ കയ്യിലില്ല, അത് കാരണമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വാക്വം ക്ലീനർ. അപ്പോൾ ഇതിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ഫാനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫാനുകളൊക്കെ ആകുമ്പോൾ അത് ബെഡിൻ്റെ അടുത്തുനിന്ന് കുറേ മുകളിലായിരിക്കും, ചിലവരുടെ വീട്ടിൽ അടിയിലായിരിക്കും. അപ്പോൾ ചിലവർക്ക് ഇതുപോലത്തെ എയർ കണ്ടീഷണറുള്ളൂ. എയർ കണ്ടീഷണർ അതുപോലത്തെ വേറെ കുറേ ടൈപ്പ് പേഴ്സൺസ് ഉണ്ട് ഫാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലത്തെ എൻ്റെ ബെഡ്റൂമിലെ ഫാനാണ്, എൻ്റെ ബെഡല്ല, എൻ്റെ അനീതിയുടെ ബെഡിൻ്റെ ഫാനാണ്. അപ്പോൾ ഇത് ക്ലീൻ ആക്കാൻ നമുക്ക് കുറേ ഹൈറ്റ് എത്തണം. അപ്പോൾ മിക്ക ആൾക്കാരും തുണി വെച്ച് കോണി ഇവിടെ വെച്ചിട്ടും തുണി വെച്ചാണ് തുടയ്ക്കുന്നത്. പക്ഷേ ഈ വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ് ഗൈസ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ് നമുക്കിപ്പോൾ 3 വടികൾ നിങ്ങൾക്ക് കാണാം അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ നല്ല ഹൈറ്റിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ഇതുപോലത്തൊരു വടി എടുത്താൽ നമുക്ക് ഇതിങ്ങനെ വയ്ക്കാം, ഇതിങ്ങനെ വയ്ക്കാം. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും ഇത്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. നിങ്ങളെ ഞാൻ ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം, ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുള്ള ഗൈസ്. അപ്പോൾ നല്ല നീട്ടുണ്ട് ഗൈസ്, അത്യാവശ്യം നല്ല നീട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതും കൂടി ഉണ്ട്. അപ്പോൾ ഇതും കൂടി വരുമ്പോൾ കുറച്ചും കൂടി ഈസി ആവും. അതുമാത്രമല്ല ഈ പൈപ്പിന് നല്ല നീട്ടുണ്ട് ഗൈസ്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് അത്യാവശ്യം ഇത്രയും നീട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഈസി ആയിരിക്കും നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഗൈസ് ഈ സാധനങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇപ്പോൾ കാണിച്ചു തന്ന സ്റ്റിക്ക് വെക്കാനുള്ളതാണ്. ഇതും കൂടി അതിനും സ്റ്റിക്ക് വെക്കാനുള്ളതാണ് ഗൈസ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ വാക്വം ക്ലീനർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരാൾ വിളിച്ചാൽ നമ്മളിത് ഓഫാക്കും. അപ്പോൾ അടിയിൽ വെക്കണ്ട. അപ്പോൾ അത് എല്ലാം കൂടി വെച്ച് നമുക്ക് ഇവിടെ വയ്ക്കാം. അപ്പോൾ അതും കൂടി ഒരു ഈസി കാര്യമാണ്. അപ്പോൾ നമുക്ക് ആൾക്കാരെ ഗസ്റ്റ്സൊക്കെ വരുമ്പോൾ അലങ്കോല ഇരിക്കില്ല. പിന്നെ ഈ ഓറഞ്ച് കാര്യം എന്ന് വെച്ചാൽ ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ മൊത്തം നല്ല ഭംഗിയാണ്, ഓറഞ്ച് ആൻഡ് ബ്ലാക്ക്. അപ്പോൾ ഈ ഓറഞ്ച് കളറുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ് നമുക്ക് ഇതുപോലത്തെ വാക്വം ക്ലീനറിൻ്റെ സാധനം ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ വെക്കാം. ഇങ്ങനെ ഞെക്കി കൊടുത്താൽ ഇപ്പോൾ ഈ റബ്ബറാണ് ഗൈസ്, നല്ല തിക്കാണ്. അപ്പോൾ ഇതിവിടെ വെച്ചാൽ അത് ഇവിടെ ഇരുന്നോളും. പിന്നെ അതിങ്ങനെ ഒന്ന് നീക്കുമ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊന്തി വരില്ല. പിന്നെ നമുക്ക് ഇവിടെയാണ് വരുന്നത് ഗൈസ്. ഇപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ കാര്യങ്ങൾ കീസ് അതൊക്കെ വെക്കാൻ കുറച്ച് സ്പേസ് ഉണ്ട്. പിന്നെ ഈ കമ്പനിയുടെ പേര് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഗൈസ് ഇത് യുറേക്ക ഫോബ്സിൻ്റെ ഒരു വാക്വം ക്ലീനറാണ്. യൂറോ ക്ലീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, യൂറോ ക്ലീൻ. പിന്നെ ഇത് മോഡൽ ഇതാണ് ഗൈസ്, ഇതാണ് മോഡൽ. ഇതെങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. WDX2 എന്നാണ് പ്രൊനൗൺസ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ഗൈസ് എനിക്ക് ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ, എന്നാലും ഞാൻ അത്യാവശ്യം എനിക്കറിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു ബട്ടനാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഐ എം സോറി, ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്ലഗ് ഉണ്ടല്ലോ, ഈ പ്ലഗ് വലിച്ചെടുക്കാൻ വേണ്ടിയുള്ളതാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് പ്ലഗ് ഒന്ന് വലിച്ചെടുക്കാം. അപ്പോൾ ഗൈസ് നമ്മളൊന്ന് പിടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കാലുകൊണ്ടാണ് പിടിക്കുന്നത്, നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നല്ല സ്പീഡിലായിരിക്കും ഗൈസ് കാണാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നല്ല സ്പീഡിലാണ് വന്നിരുന്നത്.
ഗൈസ് അത്രയേ ഉള്ളൂ. അതാണ് ആ സ്വിച്ചിൻ്റെ ഉപയോഗം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് 2 സെക്ഷൻസ് ഉണ്ട്. ഒരെണ്ണം നമ്മുടെ ഈ പൊടി വലിച്ചെടുക്കുന്നതും, വേറെ ഒരെണ്ണം നമുക്ക് കാർ വാഷ് ചെയ്യാം ഗൈസ്. കാർ വാഷ് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ് ഇത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം വലിച്ചെടുക്കാനുള്ള ഒരു എക്യുപ്മെൻറ്റും ഉണ്ട്. അതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നമുക്കിങ്ങനെ വീല് പോലെ തള്ളിക്കൊണ്ടാവുന്നതാണ്. പിന്നെ ഈ ബട്ടൺസ് ഊരിയ നമുക്ക് നമ്മുടെ ഇത് കാണാം. ഇത് ഊരല്ല ഗൈസ്, നല്ല പൊടിയായിരിക്കും. അപ്പോൾ അത് ഞാൻ കാരണം ഊരല്ല, ഒരു ചെറിയൊരു കവറ് പോലെയാണ് ഗൈസ് അകത്ത്. അതിൻ്റെ ഉള്ളിൽ പൊടിയുണ്ട്. ഇനി അത് ഫുള്ളാവുമ്പോൾ നമ്മൾ കളഞ്ഞാൽ മതി. പിന്നെ അത് ഊരിയ നമുക്ക് വെള്ളം വലിച്ചെടുക്കണം. അത് ഊരിയിട്ട് വേറൊരു എക്യുപ്മെൻ്റ് ഉണ്ട്, അത് വെച്ചിട്ട് അത് വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ ഇവിടം വരെ ആവുമ്പോൾ നമുക്ക് ഇത് ഊരിയിട്ട് വീണ്ടും വെള്ളം കളയണം. അതാണ് ഇതിലൊരു പ്രശ്നം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഗൈസ് ഇതാണ് നമ്മുടെ സ്വിച്ചസ്. അപ്പോൾ ഇതിപ്പോൾ ഓഫാണ്, ഇത് ഓൺ. ഞാൻ പ്ലഗ് കുത്തിയിട്ടില്ല. പിന്നെ ഇതിന് ഓരോ സ്പീഡുകളുണ്ട് ഗൈസ്. ഇപ്പോൾ ഫസ്റ്റ് സ്പീഡ്, ഇപ്പോൾ സെക്കൻഡ് സ്പീഡ്, ഇത് തേർഡ് സ്പീഡ്, ഇത് ഫുൾ സ്പീഡാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാണ് ഫുൾ സ്പീഡ്. അപ്പോൾ ഇത് നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ അതാണ് ഇങ്ങനെ ഓരോ സ്പീഡുകളുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ബുക്ക്, ഇതാണ് നമ്മുടെ എക്യുപ്മെൻറ്റ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതാണ് മാനുവൽ ബുക്ക്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ വെക്കാം. പിന്നെ ഇതെന്ന് വെച്ചാൽ ഒരു ജാറാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ കാറ് ക്ലീൻ ആക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അപ്പോൾ കാർ ക്ലീൻ ആക്കുമ്പോൾ നമ്മുടെ സോപ്പ് അത് വെക്കാനുള്ളതാണിത്. പിന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഇതാണ് കാർ വാഷിൻ്റെ ഗൈസ്. അപ്പോൾ ഈ ചെറിയൊരു വടിയെന്ന് വെച്ചാൽ നമ്മുടെ പൈപ്പ് ഫിക്സ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു കാർ വാഷ് എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇതാണ് നമ്മൾ ഇപ്പോൾ ഞങ്ങൾ വെക്കാതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് പൊടി വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് ഊരിയിട്ട് ഇത് വെക്കുകയാണെങ്കിൽ ഇത് വെള്ളം വലിച്ചെടുക്കുന്നതാണ് ഗൈസ്. പിന്നെ വേറെ എന്ന് വെച്ചാൽ ഇതൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ഇപ്പോൾ നമുക്ക് ഒരെണ്ണം അതിൽ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ മിസ്സായിപ്പോയാൽ നമുക്ക് ഇത് വയ്ക്കാം. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വെറ്റ് സീക്വൻസിൽ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഇതുപോലത്തെ ഒരു റബ്ബർ പോലത്തെ ഒരു സാധനമുണ്ട്. നമുക്ക് കണ്ടുണ്ടാവും വെള്ളം ഇങ്ങനെ വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഗൈസ് ഇതും. പിന്നെ ഇതെന്ന് വെച്ചാൽ കാർപ്പറ്റ് ബ്രഷാണ് ഗൈസ്. കാർപ്പറ്റ് ബ്രഷ് നമ്മുടെ കാർപ്പറ്റിലൊക്കെ നമുക്കിത് ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഈ സ്റ്റീൽ മെത്തേഡ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ പൊടിയൊക്കെ ഇത് വലിച്ചെടുക്കും. ചെറിയ നമുക്ക് കാണാൻ പറ്റാത്ത പൊടിയാണെങ്കിലും. പിന്നെ ഇതെന്ന് വെച്ചാൽ ഒരു ജാറാണ് ഗൈസ്. അപ്പോൾ നമുക്കിപ്പോൾ സ്പ്രേ കുറച്ച് കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചാൽ ഇപ്പോൾ ഇത് കുത്തിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ മണം മൊത്തം ആക്കും. അപ്പോൾ അതാണിത്. അപ്പോൾ ഗൈസ് ഇന്ന് ഞാൻ കുറച്ച് പറയണുള്ളൂ. ഇനി അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഇതിനെപ്പറ്റി കൂടുതലും പറയണ്ടാവും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കീബോർഡിൻ്റെ കീസൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു സോഫ്റ്റ് ബ്രഷാണ് ഗൈസ്. അപ്പോൾ ഡാമേജ് വരുത്തൂല. പിന്നെ ഇതെന്ന് വെച്ചാൽ ഓൾ സർഫേസ് ക്ലീനറാണ് ഗൈസ്. ഇത് കർട്ടൻസ്, മാട്രസസ് അതിലൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതെന്ന് വെച്ചാൽ ഒരു ചെറിയ കീബോർഡ്, ഇലക്ട്രോണിക് അതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ബലൂൺ ബ്ലോ ചെയ്യും. അപ്പോൾ ഇവിടെ എഴുതിയുണ്ട്, നിങ്ങൾക്ക് കാണാം. ക്ലിയർ ആവുള്ള ഗൈസ്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലോറാണ്, ഫ്ലോർ ബ്രഷാണ്. അപ്പോൾ നമുക്ക് ഏത് ടൈൽസിലും ടൈൽ സർഫേസിലും ഇത് ക്ലീൻ ആക്കും. പിന്നെ ഇതെന്ന് വെച്ചാൽ ഒരു സാധനമാണ് ഗൈസ്. ഇപ്പോൾ മുകളിൽ നല്ല ഹാർഡ് സർഫേസിൽ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഗൈസ് ഇതൊരു ഹാർഡ് സർഫേസ് ക്ലീനറാണ്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ ഫാനൊക്കെ ക്ലീൻ ആക്കാം. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് 2 ഫിറ്റിങ്സും കൂടി നിങ്ങൾക്ക് കാണാം. അതെന്ന് വെച്ചാൽ ഇതിൽ ഫിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതൊരു നല്ല നീട്ടുണ്ട്. പിന്നെ അത് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഫാനൊക്കെ ക്ലീൻ ആക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് ഫാൻ ക്ലീൻ ആക്കാം ഗൈസ്. കുറച്ച് ഹെവിയാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഫാനൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കാം.
അപ്പോൾ ഇപ്പോൾ ഞാൻ ക്ലീൻ ആക്കുള്ള ഗൈസ്, എനിക്ക് ചെയ്യാൻ അറിഞ്ഞൂടാ. ഇനി എങ്ങാനും ഫാൻ എങ്ങാനും വീണ നല്ല പ്രശ്നമാവും, അത് കാരണമാണ് ഇതെന്ന്. അപ്പോൾ ഗൈസ് ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലത്തെ സോഫയുടെ നടുക്കൊക്കെ പൊടിയൊക്കെ വലിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഇത്. അപ്പോൾ ഇതുപോലത്തെ ഒരു തിൻ സൈസുള്ളതാണ്. ഇനി വരുന്ന വെച്ചാൽ നമ്മുടെ ഗ്രിൽസ് അതൊക്കെ നമുക്ക് ക്ലീൻ ആക്കാം, അതൊക്കെ വെച്ചതാണ് ഇത്. അപ്പോൾ ഇത്ര എക്യുപ്മെൻറ്റ്സാണ് വരുന്നത് ഗൈസ്, ഇത്ര എക്യുപ്മെൻറ്റ്സ്. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഗൈസ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെയും ഒരു ഹോളുണ്ട്, ഇവിടെയും ഒരു ഹോളുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തായിരിക്കും ഈ 2 ഹോള് എന്ന് വെച്ചാൽ. ഗൈസ് ഞാനത് ഫിക്സ് ആക്കട്ടെ. അപ്പോൾ നമുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ വെറുതെ തള്ളി കൊടുത്താൽ മതി, ഇവിടെ പിടിക്കണ്ട. ഊരെടുക്കുമ്പോൾ മാത്രം ഇങ്ങനെ പിടിച്ചിട്ട് ഊരിയാൽ മതി. വെച്ച് കൊടുക്കുമ്പോൾ വെറുതെ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ് പിന്നെ എന്ന് വെച്ചാൽ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പൊടി അത് വലിച്ചെടുക്കുന്നത്. ഇനി ഇത് ഊരി ഇതിലേക്ക് ഇട്ടാൽ, അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ടാൽ ഇത് വെള്ളം വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെറുതെ വെച്ച് വെള്ളം വലിച്ചെടുക്കരുത്. നമ്മുടെ ഉള്ളിലത്തെ സാധനം മാറ്റിയിട്ട് മാത്രമേ ഇവിടേക്ക് വെക്കാൻ പറ്റൂ, അല്ലാണ്ട് വെള്ളം വലിച്ചാൽ ഇത് തകരാറാവും. പിന്നെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളിത് ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ടാങ്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ടാങ്ക് ക്ലീൻ ആക്കാനായിട്ട് കുറേ വെള്ളം നമ്മൾ കളഞ്ഞിട്ട് പുതിയ വെള്ളം വീണ്ടും എടുക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ ഇത് കുറച്ചും കൂടി ഈസിയാണ് ഗൈസ്. അല്ലാത്ത രീതിയെന്ന് വെച്ചാൽ നമ്മൾ ബക്കറ്റിൽ വെള്ളം എടുക്കും, അത് കുറച്ചും കൂടി കഷ്ടമാണ്. അപ്പോൾ ചില പേരുടെ വീട്ടിൽ ടാങ്ക് ഏറ്റവും മുകളിലായിരിക്കും, അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഇത് വെച്ചെന്ന് വെച്ചാൽ നമുക്ക് ഈ വലിയ പൈപ്പ്സ് എടുത്തിട്ട് ഉള്ളിലേക്ക് കൊടുത്താൽ മതി, മുകളിലേക്ക് കയറിയിട്ട്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കുമ്പോൾ ഇവിടം വരെ പെട്ടെന്നാവും. അപ്പോൾ ഇത് പെട്ടെന്ന് ഇത് വീണ്ടും കളയണം, അതാണ് ഇതിൽ പ്രശ്നം, വേറെ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് കാർ വാഷ് ക്ലീനർ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ ഗൈസ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമുക്ക് ഇതുപോലെ ചെയ്യേണ്ട ഇടയ്ക്ക് ആരെങ്കിലും വിളിച്ചാൽ അതൊക്കെ നമുക്ക് വേണ്ടി നമുക്കിങ്ങനെ വെക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചാൽ മതി, പെട്ടെന്ന് ഇങ്ങനെ വീഴൊന്നുമില്ല, തട്ടി കൊടുത്താൽ വീഴൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക, അതിന് വേണ്ടിയുള്ളതാണിത്. പിന്നെ ഇവിടെ നിന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സ്പേസൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. വേറെ ഈ കാര്യമാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഇത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുണ്ട്, നമുക്ക് വളയ്ക്കാം ഈ 2 വടികൾ. ഞാൻ വളച്ചാൽ ചിലപ്പോൾ പൊട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് പുതിയതാണ് ഗൈസ്. അപ്പോൾ ഇത് പുതിയതാണ്. അപ്പോൾ അത് പെട്ടെന്ന് നശിച്ചാൽ നല്ല ചീത്ത കിട്ടും, അതായിരുന്നാണ്. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ ഇതിങ്ങനെ വെക്കാം, പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ കയ്യിൽ ക്യാമറ ഫോണുള്ള കാരണം എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഞാനൊരു പാർട്ട് വെച്ചു, ഇനി ഈ പാർട്ട് കൂടി നമുക്ക് വയ്ക്കാം. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് മുകളിലെ ഭാഗമൊക്കെ ഇവിടെ ഫിക്സ് ചെയ്തിട്ട് ക്ലീൻ ആക്കാം. അപ്പോൾ ഗൈസ് ഇതാണ് ഇതിൽ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ മറ്റേ അതിൻ്റെ ഉള്ളിൽ കാണിക്കാൻ എനിക്ക് പറ്റൂല ഗൈസ്, അത് വേറെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇപ്പോൾ രാത്രിയായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ സേഫായിരിക്കുന്ന വെച്ചു. അപ്പോൾ ഏവർക്കും ഗുഡ് നൈറ്റ്, ബൈ.